ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കോഴിമുട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ഈ കോഴിമുട്ടയുടെ ആംപ്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഞാൻ 2 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ലേശം ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പിട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയ ജീരകം, പിന്നെ കുറച്ച് വലിയ ഉള്ളി, സവോള ഇല്ലേ അത് ചെറുതായി അരിഞ്ഞതാണ്, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ തക്കാളിയുടെ ഹാഫ് തക്കാളിയാണ്, ഒരു തക്കാളിയുടെ ഹാഫ് എടുത്തിട്ട്, പിന്നെ പച്ചമുളക്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് അടുപ്പത്ത് വെച്ചു എല്ലാം കൂടി മിക്സ് ആക്കണം. എല്ലാം മിക്സാക്കി നല്ലോണം ഇളക്കി ഇതൊക്കെ ചെയ്ത് നോക്കണം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം കൊടുത്തിട്ടുള്ള ഇതാണ്. അപ്പോൾ ഒക്കെ ചെയ്ത് നോക്കുക. എന്നും ഒരേപോലെ കോഴിമുട്ട ആംപ്ലേറ്റ് ഒന്നും ഉണ്ടാക്കാതെ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരുടെ കമൻറ്റുകളും അറിയിക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കോഴിമുട്ട മിക്സ് ആയിട്ട് വയ്ക്കാം. ഇത് ഹെൽത്തിയാണ്, കാരണം തേങ്ങയുണ്ട്, പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും കുഴപ്പമില്ല. ഇഞ്ചിയുണ്ട്, അതുപോലെ എന്താ പറയുക, ചെറിയ ജീരകമുണ്ട്. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഹാഫ് വേവാകുമ്പോൾ നമുക്ക് ലേശം കുരുമുളക് പൊടി ഇടാം കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇത് നല്ല എരിവുള്ളതായ കാരണം ഒരു ചെറിയൊരു ഫ്ലേവർ. മൂടി വെക്കുക, മറിച്ചിടാം. പൊട്ടാൻ സാധ്യതയുണ്ട്. പറഞ്ഞില്ലേ, ചെറുതായി പൊട്ടാൻ സാധ്യതയുണ്ട്. എന്നാലും ഇത് ചൂടോടുക്കനെ കഴിക്കണം, അതാണ് ടേസ്റ്റ്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അടിപൊളി ഓംപ്ലേറ്റ് തയ്യാർ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി നോക്കൂ എല്ലാവരും കേട്ടോ. ഓക്കെ ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ.